ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിനായി ഞാനിവിടെ 2 സവോള, കുറച്ച് മല്ലിയില, 2 പച്ചമുളക്, 2 ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കണം. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് ഈ കപ്പ് കൊണ്ട് 3 കപ്പ് ചോറാണ് വേണ്ടത്. അതും മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ചെറുതായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിലാവണം. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും, 1 സ്പൂൺ കപ്സ മസാല, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഗരം മസാല, പിന്നെ ഞാൻ ആ കപ്പ് കൊണ്ട് തന്നെ 1 കപ്പ് മൈദയും 1/4 കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നനവ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊരു 1/4 കപ്പും കൂടി അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. ഇനി പൊരിക്കുമ്പോൾ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഇട്ട് കൊടുക്കുക. ഇനി അതിൽ നിന്ന് ഒരേ ഉരുളെടുത്തിട്ട് ഈ ഒരു ഷേപ്പിലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് കോരി എടുക്കണം. ഇനി ഇതേ ഒരു ഭാഗം മുരിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇത് നന്നായി മുരിഞ്ഞിട്ട് കഴിക്കാനാണ് ടേസ്റ്റ്. മുരിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ വളരെ ക്രിസ്പി ആയിരിക്കും. നന്നായി മുരിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതിവിടെ സ്നാക്സ് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നമുക്കിത് മുരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അപ്പക്കൂരയിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്കായിട്ട് എന്നെ അറിയിക്കണം. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.